ഹായ് ഡിയേഴ്സ്, വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. സിമ്പിളായിട്ട് പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ഈവനിങ് സ്നാക്കിൻ്റെ റെസിപ്പി വീഡിയോ ആണ് കേട്ടോ ഇത്. ബ്രെഡ് ഓംലെറ്റ് കഴിച്ചു നോക്കാത്തവരുണ്ടോ? സിമ്പിളായിട്ട് നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാം. അടിപൊളി ടേസ്റ്റുമാണ് കേട്ടോ. ഇതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു സവാള ചെറുതാക്കി കനം കുറച്ച് അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ എരിവിന് ആവശ്യത്തിനുള്ള ഒരു ചെറിയ മുളക് അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് മല്ലിയിലയും കൂടെ ചെറുതാക്കി അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ നമ്മളൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുകയാണ്. മുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ മുട്ട നമുക്ക് വേണമെങ്കിൽ 2 എണ്ണം എടുക്കാം. ഞാനിവിടെ 1 എടുത്തിട്ടുള്ളൂ. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുകയാണ്. ഓംലേറ്റ് അല്ലേ, അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. പിന്നെ നമ്മളിതിലേക്ക് 4 ടേബിൾ സ്പൂൺ മൈദപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. മൈദപ്പൊടി ബ്രെഡ് മുക്കിയെടുക്കുമ്പോൾ ഒരു കട്ടി കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. പെട്ടെന്ന് നൈസല്ലേ, ബ്രെഡ് പെട്ടെന്ന് പൊട്ടിപ്പോകും, അതിന് വേണ്ടിയിട്ടാണ്. പിന്നെ 1 ടേബിൾ സ്പൂൺ പഞ്ചസാര കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ടിത് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്. അതിനുശേഷം നമ്മളൊരു 1/4 കപ്പ് വെള്ളം ഒഴിച്ചിട്ട് ഒന്നുകൂടി മിക്സ് ചെയ്തെടുക്കുക. നമ്മൾ കൊക്കവടക്കൊക്കെ മാവ് ഉണ്ടാക്കിയില്ലേ, കുറച്ച് ലൂസായിട്ട് അതുപോലെയാണ് എടുക്കേണ്ടത്. നമ്മൾ ബ്രെഡ് മുക്കി കൊടുക്കുമ്പോൾ അതിലിതൊക്കെ പാടെ ഒട്ടിപ്പിടിക്കണം. ആ ഒരു രീതിക്ക് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ ഞാനിവിടെ 1/4 കപ്പ് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഒന്നായിട്ട് ഒഴിച്ച് കൊടുക്കുന്നില്ല, കുറച്ച് ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് മിക്സാക്കി എടുക്കുകയാണ്. വീണ്ടും കുറച്ച് ഒഴിച്ച് കൊടുക്കുകയാണ്. അങ്ങനെയാണ് കേട്ടോ ഒഴിച്ച് കൊടുക്കുന്നത്. ഇതിൽ പെട്ടെന്ന് വെള്ളം ഏറിപ്പോവും, അതുകൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത്. വീഡിയോയിൽ കാണുന്ന പോലെ ചെയ്താൽ മതി കേട്ടോ. പറ്റ ലൂസാവും വേണ്ട, എന്നാൽ പറ്റ കുറുകി അങ്ങനെയും വേണ്ട കേട്ടോ. മാവ് റെഡിയായി മാറ്റി വെച്ചു. ഇനി നമുക്ക് ബ്രെഡ് കട്ട് ചെയ്തെടുക്കണം. ബ്രെഡ് ഇങ്ങനെ കോൺ ഷേപ്പിലാക്കിയിട്ട് മുറിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് പൊരിച്ചെടുക്കാൻ നല്ല ഈസി ആയിരിക്കും. പിന്നെ കാണാനും ഒരു ലുക്ക് ഉണ്ടാവും കേട്ടോ. അപ്പോൾ അങ്ങനെ ബ്രെഡൊക്കെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഞാനിത് അടുപ്പിലാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്ക് വേവിച്ചെടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ ഇനി അടുപ്പൊക്കെ കത്തിച്ചിട്ട് ചട്ടി ചൂടാക്കി എടുക്കണം. ചൂടായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മാവ് ഒന്നുകൂടി മിക്സാക്കി എടുക്കുകയാണ്. നല്ല പോലെ ഒന്ന് പതപ്പിച്ചെടുക്കുകയാണ് വേണ്ടത് കേട്ടോ. എന്നിട്ട് നമ്മൾ ചട്ടിയിൽ കുറച്ച് ഓയിൽ ഒഴിച്ച് ഒന്ന് തടവി കൊടുക്കുക. നമ്മൾ അപ്പം ചുടാനൊക്കെ കാട്ടൂലേ, അതുപോലെ ബ്രഷ് വെച്ചിട്ടൊന്ന് ഓയിൽ തടവി കൊടുക്കുക. എന്നിട്ട് നമ്മൾ ബ്രെഡ് എടുത്തിട്ട് മാവിൽ മുക്കിയിട്ട് പൊരിച്ചെടുക്കുക. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ ഇത് ഇഷ്ടപ്പെടാത്തവരായിട്ട് ആരും ഉണ്ടാവില്ല, ഞാൻ ഉറപ്പ് തരികയാണ്. പിന്നെ ഇത് മുക്കിയെടുക്കുമ്പോൾ പെട്ടെന്ന് തന്നെ എടുത്ത് പൊരിക്കും വേണം കേട്ടോ. ഞാൻ വീഡിയോക്ക് വേണ്ടിയിട്ട് ആദ്യത്തേത് അതിലിട്ട് പോയി, പക്ഷെ അത് പൊട്ടിപ്പോവാണ് ചെയ്തത്. പെട്ടെന്ന് മുക്കിയെടുത്ത് പൊരിക്കണം. നമ്മൾ ഷൂട്ട് ചെയ്യാനെടുക്കുന്ന ടൈമിൽ തന്നെ ഇത് പൊതിർന്ന് പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക. പെട്ടെന്ന് ചെയ്ത് തീർത്താൽ മതി കേട്ടോ, വേഗം റെഡി ആയിട്ട് കിട്ടും. ഇനി ഇത് പെട്ടെന്ന് വേവിച്ചെടുക്കാനും പറ്റും കേട്ടോ. ഏറാതെ ശ്രദ്ധിക്കണം. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേവിച്ചെടുത്താൽ മതി. ഒരു ഭാഗം വെന്ത് വന്നതിന് ശേഷം മറ്റേ ഭാഗം മറിച്ചിട്ടിട്ട് വേവിക്കുക. പെട്ടെന്ന് തന്നെ റെഡിയായി കിട്ടും. ഇന്നത്തെ ഈ ഒരു ഈവനിങ് സ്നാക്ക് ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇങ്ങനെ ട്രൈ ചെയ്ത് നോക്കാത്തവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ഒരിക്കലും മിസ്സാവില്ല. അടിപൊളി ടേസ്റ്റാണ്. കുട്ടീസിനൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടും. സ്കൂളിലേക്ക് സ്നാക്കായിട്ട് കൊണ്ടുപോകാൻ പറ്റിയ ഒരു ഐറ്റമാണ് കേട്ടോ. അപ്പോൾ എന്തായാലും എല്ലാവരും ട്രൈ ചെയ്യുമെന്ന് വിശ്വസിക്കുന്നുണ്ട്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണിൽ ഓൾ എന്ന ഓപ്ഷൻ കൊടുക്കാൻ മറക്കരുത്. എന്നാലേ നമ്മുടെ വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുകയുള്ളൂ. വീഡിയോ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. അതുവരേക്കും ടേക്ക് കെയർ, ബൈ. Thanks for watching.